ഗുഡ് മോർണിംഗ്. ട്രാവൽ ഫുഡ് ആൻഡ് ടെക്നിക്കൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിങ്ങനെ ഒരു യാത്ര പോവാണ്. ധോണി വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി ഞങ്ങളൊരു ചെറിയ യാത്ര പോവാണ്. അപ്പോൾ ആ യാത്രയുടെ വിശദവിവരങ്ങളും ഫോട്ടോസും വീഡിയോസും ആയിരിക്കും ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. നമ്മളിപ്പോ വടക്കഞ്ചേരി ആലത്തൂർ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഒരു അരമണിക്കൂർ മുന്നേ സ്റ്റാർട്ട് ചെയ്തു. റോഡ് മുന്നത്തെക്കാളും കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ധോണി വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, കയറാൻ പോവാണ്. ഞാൻ ഈ വനത്തിലുണ്ട്. ഇവിടെ പുലിയും ആനയൊക്കെ ഇറങ്ങുന്ന ഒരു വനമാണെന്നാണ് പറയുന്നത്. കാണാം. ഏകദേശം 4-4.5 കിലോമീറ്റർ നടക്കാനുണ്ട് ഇവിടുന്ന്. പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്. മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്, എല്ലായിടത്തും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. റോഡ് നല്ല കല്ലൊക്കെ ഇട്ടിട്ടുള്ളൊരു റോഡാണ്. റോഡെന്ന് പറയാൻ പറ്റില്ല, ഒരു പാത. നമുക്കിങ്ങനെ 4-4.5 കിലോമീറ്റർ കാട് കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാം. ഓരോ ബാച്ച് പോകുന്നുണ്ട്. ആ ബാച്ചിൻ്റെ കൂടെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ സമയം 1:45. 1:30ക്കാണ് ലാസ്റ്റ് ബാച്ച് പോണത്. 4 മണിക്ക് മുമ്പ് നമ്മൾ തിരിച്ചെത്തണം. 4.5 കിലോമീറ്റർ വൺ സൈഡ് നടക്കാനുണ്ട്, 2 സൈഡ് 9 കിലോമീറ്റർ നടക്കാനുണ്ട്. ഇവിടെ ഒരു ആന ഇവിടെ ആനത്തെ കെട്ടിയിട്ടുണ്ട്. കാട്ടാനയാണെന്ന് തോന്നുന്നു. വർഗിച്ചാൻ, എങ്ങനെയുണ്ട് സ്ഥലം? അതെ, വെള്ളം തീരെ കുറവാണെന്ന് പറഞ്ഞു. 2 കുപ്പി വെള്ളം ഞാൻ മേടിച്ചിട്ടുണ്ട്. പുലിയുണ്ട്, ആനയുണ്ട് എന്നൊക്കെ പറഞ്ഞേ. അറിഞ്ഞൂടാ. ഇല്ല, പുലിനെ ആനനെ കാണുമോ നമുക്ക് നോക്കാം. നല്ല പക്ഷികളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല കാമൻ ക്വയറ്റ് അന്തരീക്ഷം, നല്ല തണുത്ത കാറ്റ്, നല്ല കാടിൻ്റെ ഒരു നിശബ്ദത, കാടിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകേണ്ട ആൾക്കാർക്ക് നല്ല സുഖമായിട്ട് ആസ്വദിച്ച് പോകാം. നിങ്ങൾ വരുമ്പോൾ ഷൂ ഇട്ടിട്ട് വരണം. അത് കണ്ടില്ലേ, എൻ്റെ ചെരുപ്പാണ്. അപ്പോൾ ഷൂ ഇട്ടിട്ട് വരണം. അത് മാത്രമാണ് ഒരു കാര്യം പറയാനുള്ളൂ. ഇനിയുണ്ട് ഏകദേശം ഒരു 1/2 കിലോമീറ്റർ ആയിട്ടുണ്ടാവും. ഇനിയുണ്ട് ദൂരം നടക്കാൻ. നല്ല അരുവിയുടെയൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. നല്ല അരുവിയൊക്കെ ഉണ്ട്. അരുവി ഒഴുകുന്ന ശബ്ദമാണ് കേൾക്കുന്നത്.
നല്ല വോയിസ്, നല്ല കാറ്റുണ്ട്. കാരണം പറയുന്നത് കേൾക്കുമെന്ന് അറിയില്ല. നേരത്തെ മരം കുത്തിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. മെയിൻ വഴി ഇത് ഒരു ഷോർട്ട് കട്ടാണ്. നമുക്കിത് കൂടെ വേണമെങ്കിൽ കയറി പോകാം, പക്ഷെ കുറച്ച് റിസ്ക്കിയാണ് കയറി പോണത്. കുറച്ച് പിള്ളേരൊക്കെ ഇത് കൂടെ കയറി പോകുന്നുണ്ട്. ഭയങ്കര റിസ്ക്കി ആയിരുന്നു അത് കയറി പോണത്. വഴുക്കലുണ്ടാവില്ല എന്തായാലും, പക്ഷെ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം പകുതി ദൂരം താണ്ടി കഴിഞ്ഞിരിക്കുന്നു. 4.5 കിലോമീറ്റർ ആയിരുന്നു. അപ്പോൾ അത് 2.5 കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തു. ഇനി 2 കിലോമീറ്റർ മേളിലോട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മൾ കയറി വന്ന വഴി. ഭയങ്കര സ്റ്റീപ്പാണ്. പിന്നെ കല്ലൊക്കെ ഇട്ടിട്ടുള്ള റോഡാണ്. പിന്നെ ഇതാണ് താഴെ. ഓക്കെ, ഈ വഴി ഇങ്ങോട്ടേക്ക് നേരെ പോകണം. കയറി പോകുന്നത് ഈ വഴി കൊണ്ടേക്ക് ഇങ്ങനെ കയറി പോകണം. കയറും കുരങ്ങച്ചനെ കണ്ട കയറണം. ഒരു കുരങ്ങച്ചൻ കാണിച്ചരാമ്പേ. ധോണി വാട്ടർഫോൾസിൻ്റെ ഒരുവിധം ഏറ്റവും ഹൈറ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ്. ഏകദേശം ഒരു 3-3.5 കിലോമീറ്റേഴ്സ് നമ്മൾ നടന്നിട്ടുണ്ടാവും. ഇനി ഓൾമോസ്റ്റ് ഒരു 3/4 കിലോമീറ്റർ 1 കിലോമീറ്റർ കൂടി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള വഴിയാണ്, കുട്ടികളൊന്നും കൊണ്ട് വരാൻ പറ്റില്ല. പക്ഷെ മുതിർന്ന ആൾക്കാർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ചെറിയ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നടന്നു വരാനും. ഷൂസ് യൂസ് ചെയ്യാതെ വരരുത്, ഡെഫിനറ്റ്ലി ഷൂസ് യൂസ് ചെയ്യണം. അങ്ങനെ ഫൈനലി നമ്മൾ ധോണി വാട്ടർഫോൾസിൽ കുറേ നേരം നടന്നു, കുറേ നേരം കയറ്റം കയറിയും ഇറങ്ങിയും നമ്മൾ എത്തിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ധോണി വാട്ടർഫോൾ. വഴി ഭയങ്കര കുറുക്കടം പിടിച്ച വഴിയാണ്, അതുകൊണ്ട് തന്നെ ക്യാമറയ്ക്കൊക്കെ ഭയങ്കര ഷേക്കാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കയറിയും പോകാൻ പറ്റുന്ന വഴിയുണ്ട്, പക്ഷെ നമ്മൾ അത് എടുത്തില്ല. നമ്മൾ ഈ ഇറങ്ങിപ്പോണ വഴിയാണ് വരുന്നത്. കുട്ടികളൊക്കെ ഭയങ്കര വീക്കായി, ടയർഡായി, ധരിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. നല്ല വഴുക്കലുള്ള സ്ഥലമാണ്. Pero,
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലെത്തിരിക്കുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ. നമ്മൾ കാണുന്നത് നമ്മൾ താഴെ നിന്ന സ്ഥലം ഈ കാണുന്നത് അവിടെ ഇത് കെട്ടിയതുണ്ട്. നമ്മൾ വെള്ളച്ചാട്ടത്തിന് മുകളിലെത്തിരിക്കുകയാണ്. ഇതിന് കുഴപ്പമില്ലാത്ത നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ ഏതോ പഴയ ഏറുമാടാ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. ഈ സ്ഥലത്തിൻ്റെ ഒരു പരിസരത്തിൽ ഇങ്ങനത്തെ ഒരു ബിൽഡിങ് ഒരു ബിൽഡിങ് മാത്രമേ കാണുന്നുള്ളൂ. ബാക്കിയെല്ലാ ബിൽഡിങ്ങും ബാക്കിയുള്ളതൊക്കെ ആ ഏറുമാടൊക്കെ വീണു. ഇപ്പോൾ ഇച്ചിരി കുറവാണ്. ഞങ്ങൾ നടന്നിറങ്ങി ഞങ്ങൾ അത്യാവശ്യം ദൂരം വന്നു. നമ്മുടെ കൂടെ ഒരു ഫോറസ്റ്റ് ഗാർഡ് ചേട്ടനുണ്ട്. ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ മൃഗങ്ങളൊക്കെ നമുക്ക് കാണാം. പക്ഷെ നമ്മളിപ്പോൾ വാട്ടർഫോൾസിൻ്റെ അവിടെ കയറിയ സ്ഥലം വരയ്ക്ക് നമുക്ക് മൃഗങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. അതിന് മേളിൽ കുറച്ചുകൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് കടുവ, പുലി, കരടി, പിന്നെ ഇന്നിപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന വേറൊരു ടീംസ് രാജാമ്പലിനെ കണ്ടു. പിന്നെ നമുക്ക് ആനേനെ കാണാൻ പറ്റും. അപ്പോൾ പക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണുന്നു മാത്രം. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് അവസാനിച്ച് ഞങ്ങൾ റിട്ടേൺ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തിരിച്ചെത്താറായി. ഏകദേശം ഒരു 500 മീറ്റർ കൂടി നടന്നാൽ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തും. എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പറയാം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൃഗങ്ങളൊക്കെ ഉള്ള കാടാണ്. പക്ഷേ നമുക്ക് പകൽ സമയത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല. രാത്രിയാണ് മൃഗങ്ങളിറങ്ങുക. ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് വരയ്ക്ക് മൃഗങ്ങളുണ്ട്, വരാറുണ്ട് എന്നൊക്കെയാണ് പറയാറ്. നല്ലൊരു കാട് കണ്ട് കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് ഒക്കെ നടക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടുത്തെ ഒരു ആനയുണ്ട് ഇവിടെ. അത് ഇവിടുത്തെ ഈ മറ്റേ ആനകളെ മെരുക്കാളുടെ ടൈപ്പ് ഒരു ആനയാണ്. കോന്നി സുരേന്ദ്രൻ എന്നാണ് ആനയുടെ പേര്. ചെറിയൊരു ആനയാണ്. 10-21 വയസ്സായിട്ടുള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു യാത്ര? അല്ലെങ്കിൽ പോവാണെങ്കിൽ ഒരു കാട്ടിലൂടെ ഒരു നടത്തം മാത്രമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണ്ടോ. ഓക്കെ. അവിടുത്തെ വാട്ടർഫോൾസ് ഒക്കെ വെള്ളം കുറവായിരുന്നു. വാട്ടർഫോൾസ് നമ്മുടെ അതിരപ്പള്ളിയുടെ അടുത്ത് കൂടെ പോവോ? വാട്ടർഫോൾസ് പോയില്ല. 4.5 കിലോമീറ്റർ താണ്ടി അതാണ് പ്രധാനം. 4.5 കിലോമീറ്റർ താണ്ടി കാണാനുള്ള അത്രയ്ക്കും സംഭവങ്ങളില്ല. പക്ഷെ വനത്തിന്റെ ഉള്ളിൽ കൂടെ നല്ലൊരു നടത്തമാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇങ്ങനെ കിളികളുടെ ശബ്ദങ്ങളും അതുപോലെ കുറച്ച് കുരങ്ങന്മാരും കണ്ട. ഇവിടെ കുറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. കുറച്ച് കുരങ്ങന്മാരും ഒക്കെ ആയിട്ട് പോകാൻ പറ്റിയൊരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അല്ലാതെ നമുക്ക് മൃഗങ്ങളൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ മൃഗങ്ങളുണ്ട് ഇവിടെ. രാത്രി ഈ ബിൽഡിങ്ങിന്റെ പരിസരത്തൊക്കെ മൃഗങ്ങൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. രാത്രി ഒരുപാട് മൃഗങ്ങൾ വരുന്നുണ്ട്. പക്ഷെ പകലും അങ്ങ് ഈ വെള്ളച്ചാട്ടം ധോണി വാട്ടർഫോൾസിന്റെ ഇവിടുന്ന് 4.5 കിലോമീറ്റർ വേണം ധോണി വാട്ടർഫോൾസിന്റെ അവിടുന്ന് കുറച്ചും കൂടി മേളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൃഗങ്ങളെ കണ്ടു. കരടി, പുലി, കടുവ അതിനൊക്കെ കണ്ടു എന്നാണ് പറയുന്നത്. പിന്നെ ഇന്ന് രാവിലെ ആനനെ കണ്ടവരുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഡിഫറൻ്റ് ആയിട്ടൊരു 1 ഡേ ട്രിപ്പ് എന്നൊക്കെ നോക്കുകയാണെങ്കിൽ പറ്റിയ 1 ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാത്തുവിന്റെ അഭിപ്രായം എന്താണ്? എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്? ക്ഷീണം വരും. ക്ഷീണം വരും.
പിന്നെ ഇത് ഈ ചെരുപ്പൊക്കെ ഇട്ട് നടന്ന ക്ഷീണം വരും. നമ്മൾ ഷൂസ് ഇട്ട് നടക്കണം. പിന്നെ ഇതുപോലത്തെ കല്ലുകളാണ് റോഡിൽ. അപ്പോൾ എന്തായാലും നമുക്ക് നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഷൂസ് തന്നെ ഇട്ട് നടക്കണം. ഇനി ഇവിടോട്ടോടി വരാൻ ചാൻസ് കിട്ടിയ വരും ഇങ്ങോട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു. പക്ഷേ ഈ കുട്ടികളെ കൊണ്ട് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടികൾ പെട്ടെന്ന് ക്ഷീണം വരും, കുട്ടികളെ എടുത്ത് നടക്കേണ്ടി വരും. പക്ഷേ ഷൂസൊക്കെ യൂസ് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് അവർക്ക് പോയിട്ട് വരാൻ പറ്റും. അപ്പോൾ ഇതുപോലെ അടുത്തൊരു ട്രിപ്പിന് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, താങ്ക് യു. സോ ദിസ് ഈസ് മൈ നിഖിൽ കുര്യൻ സൈനിങ് ഓഫ് ഫ്രം അവർ YouTube channel Travel, Food and Technical. Thank you all.